ആരും നെയ്യപ്പം ശരിയായില്ല എന്ന് പറയരുത്. ഈ ഒരു രീതി നിങ്ങൾ ഫോളോപ്പ് ചെയ്താൽ 100% പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് പുറംഭാഗം ക്രിസ്പി, ഉൾഭാഗം സോഫ്റ്റ് ആയിട്ട് നല്ലൊരു നാടൻ നെയ്യപ്പത്തിന്റെ റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഹൈലൈറ്റ് എന്ന് പറയുന്നത് പിറ്റേ ദിവസം ആയാൽ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കും, കാരണം ഒരു ഉറപ്പ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾ ഫോളോപ്പ് ചെയ്യുക. ഞാൻ ഇതിൽ 1-2 ഇൻഗ്രീഡിയൻസും കൂട്ടി ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇത് നല്ല ടേസ്റ്റ് കൂടി കൂടാൻ ആ ഒരു കാര്യം നമുക്ക് ഉപകരിക്കും. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ എന്റെ റെസിപ്പി കാണുന്നുണ്ടെങ്കിൽ, എന്റെ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ ബെൽ ഐക്കണം എനേബിൾ ചെയ്ത് വെച്ചാൽ ഇതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നു കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് 2.5 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കൊരു 3-4 മണിക്കൂർ തന്നെ കുതിർത്തിട്ട് മാറ്റിവെക്കാം. അപ്പൊ ഇതാ ഞാൻ വെള്ളം പാർന്നിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു 3 മണിക്കൂർ കഴിഞ്ഞ് ഞാനിപ്പോ ഇതാ ഇതുപോലെ ഒന്ന് ഊറ്റി എടുത്തിട്ടുണ്ട്. അപ്പൊ 3 മണിക്കൂറിൽ ധാരാളം മതിയാവും. ഇനിയിപ്പോ സമയം ഉണ്ടെങ്കിൽ 4 മണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് അതിലേക്കുള്ള ശർക്കരപ്പാനി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഞാനിപ്പോ ഇതാ 1.5 കപ്പ് പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. അപ്പൊ നമ്മള് ശർക്കര എടുത്തിട്ടുള്ളത് 350 ഗ്രാം ശർക്കരയാണ്. ധാരാളം മധുരം ഉണ്ടാവും. നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും കൂടിയും കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പൊ അതിലേക്ക് ടേസ്റ്റ് ഉണ്ടാവും. നമ്മളിതാ 1/2 കപ്പ് തേങ്ങ ചെരവേത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ ചെറിയ ജീരകം ഉണ്ടല്ലോ അതും, അതുപോലെ തന്നെ 4 ഏലക്കായും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് അതിന്റെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിട്ടോ. ഒന്നും ഇങ്ങോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കിക്കോളാം. അപ്പൊ എല്ലാ ഭാഗത്തും പിടിച്ചു എത്തിക്കോളാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ നമുക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ ശർക്കരയൊക്കെ നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. ഇപ്പൊ ഫ്ലെയിം ഓഫ് ആക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് ചെറിയ ചൂടിൽ വേണം നമ്മൾ ഇതൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടിട്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഒരു 4-5 സ്പൂൺ അളവിൽ മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോ ഒരു 1/2 കപ്പില് മുകളിലും 1/2 കപ്പിൽ താഴെയായിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ഞാൻ 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പൊ കുറേശ്ശെ വേണം നമ്മൾ അരച്ചെടുക്കാൻ. മിക്സിയുടെ ബ്ലെൻഡറിൽ ഒരുപാട് ഇട്ടാ താങ്ങൂ കേട്ടോ. അപ്പൊ ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മളെ മാവ് നരച്ചെടുക്കണം. ഞാനിപ്പോ അതാ ഇതിലേക്ക് ചെറിയ ചൂട് തന്നെ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ മൈദ ഞാൻ കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഫൈൻ ആയിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പൊ ഒരുപാട് ഫസ്റ്റിൽ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ അരക്കാൻ വേണ്ടിട്ടാ. ഒരുപാട് ഫൈൻ ആവാതെ ഇത്തിരി തരി ഉള്ളതോടുകൂടി അരച്ചെടുക്കായിരിക്കും ഒന്നുകൂടി ബെറ്റർ. നമ്മളെ നെയ്യപ്പം ചുടുമ്പോൾ നല്ല ആരോടുകൂടി അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ഉള്ളിൽ നല്ലൊരു സോഫ്റ്റ്നെസ് തന്നെ ഫീൽ ആക്കണമെങ്കിൽ ചെറിയ തരി വേണം. അപ്പൊ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടത് 1/4 സ്പൂൺ അളവിൽ, അതായത് ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂണിൽ, 1/2 സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ വലിയ സ്പൂൺ എടുക്കുകയാണെങ്കിൽ 1/4 സ്പൂണും, ചെറിയ ടീസ്പൂണിൽ എടുക്കുകയാണെങ്കിൽ 1/2 സ്പൂൺ അളവിലും എടുക്കുക. അപ്പൊ ആ രീതിയിൽ എടുക്കുക. ഇനിയിപ്പോ നന്നായിട്ട് നരച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇപ്പൊ നന്നായിട്ട് നടച്ചു വെക്കാം. ഇനിയിപ്പോ ഇത് ഒരുപാട് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഞാന് ഇനിയിപ്പോ അതിലേക്ക് വേറെ തേങ്ങാക്കൊത്തൊന്ന് റെഡിയാക്കി എടുക്കണം. തേങ്ങാക്കൊത്ത് നമ്മൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ എടുക്ക. നമ്മളെ നെയ്യപ്പത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ തേങ്ങാക്കൊത്ത കേട്ടോ. അപ്പൊ നമ്മള് നെയ്യപ്പം കഴിക്കുമ്പോ ഈ തേങ്ങാക്കൊത്ത് ഇറക്ക് കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റ് ആട്ടോ. അപ്പൊ ഞാനിതാ കുറച്ച് നെയ്യ് വെച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കൊന്നും വേണ്ട, ഒന്ന് ബ്രൗൺ ആവണം. ഈ ഒരു കളർ ആകുമ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്ക് നമ്മളെ ഇതൊന്ന് എടുക്കാം. അപ്പൊ ഒരുപാട് റെസ്റ്റ് ചെയ്യേ ഒന്നും വരട്ടോ. നമുക്ക് അപ്പൊ തന്നെ ചുട്ടെടുക്കാൻ പറ്റും. നമ്മൾ അരി വെള്ളത്തിലിട്ട് കുതിർക്കാളം മാറ്റി വെച്ചിട്ടാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ പറയാ, പെട്ടെന്ന് തന്നെ നമുക്ക് നെയ്യപ്പം ചുട്ടെടുക്കാം. അപ്പൊ ഞാൻ ഇതിലേക്ക് ഞാനിപ്പോ എടുത്തിട്ടുള്ള കുറച്ച് എള്ള കേട്ടോ. അപ്പൊ എന്റെ അടുത്ത് വെള്ളമുള്ളതിന് അതും, പിന്നെ ഞാൻ എടുത്തിട്ടുള്ള ഒരു 1/4 സ്പൂൺ അളവിൽ കരിഞ്ജീരകം ഉണ്ടല്ലോ, അപ്പൊ അതുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ആയി വരണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ എള്ളുണ്ടല്ലോ, എള്ള് കറുത്തല്ലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കായിരിക്കും ബെറ്റർ. അപ്പൊ കാണാനൊരു ഭംഗി കിട്ടും കേട്ടോ. കുറഞ്ഞൊരു അളവിൽ വെള്ളത്തിന്റെ കുറവുണ്ടപ്പോ ശർക്കരപ്പാനി കുറച്ചുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഒരുപാട് ലൂസ് ആവാനും പാടില്ല, ഒരുപാട് തിക്ക് ആകാനും പാടില്ല. ഈ ഒരു രീതി തന്നെ ചെയ്യാം. അപ്പൊ നമുക്ക് എന്താ വെച്ചാല് പിന്നെ നല്ലൊരു തിക്നെസ് പിന്നെ ഫീൽ ആവുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഒരു തിക്കായിട്ട് വരും കേട്ടോ. നമ്മൾ അരിയൊക്കെ അരച്ചെടുത്തത്, അപ്പൊ നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമ്മള് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ചൂടാകുന്ന ടൈമിൽ നെയ്യപ്പത്തിന് മാവ് നമുക്ക് ഒരു തവി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോ ഒരു മീഡിയം സൈസിലെ നെയ്യപ്പാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലാസ്റ്റ് ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പൊ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നെയ്യപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതാ ചൂടാകുന്ന ടൈമിൽ നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഒരുപാട് തീ അങ്ങോട്ട് കുറയും ചെയ്യരുത്. ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം തീ ഒന്ന് കുറച്ച് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ നെയ്യപ്പം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി മാവ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നെയ്യപ്പം നന്നായിട്ട് പൊന്തിയിട്ട് വരും കേട്ടോ.
ഇനിയിപ്പോ അതിലേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിന് അപ്പൊ തന്നെ നമ്മൾ കോരി ഒഴിക്കാൻ പാടില്ല. നല്ല പോലെ ചൂടായതിന് ശേഷം ഒന്ന് തീ ഒന്ന് കുറച്ചു കൊടുക്കുക. ശേഷം നമ്മൾ നെയ്യപ്പത്തിന്റെ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നല്ല ഹൈ ആയിട്ട് ചൂടായിട്ട് നന്നായിട്ട് ചൂടായി തിളച്ചു വന്നിട്ട് ഉണ്ടല്ലോ, അങ്ങനെയും ഒഴിച്ചു കൊടുക്കാൻ നമ്മൾ നെയ്യപ്പം നന്നായിട്ട് ആയി വരില്ല. കാരണം നെയ്യപ്പത്തിന് ആ ടെക്സ്റ്റർ ഒക്കെ മാറിയിട്ട് വേറെ എന്തോ ആയിട്ട് മാറും കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ തീരെ ചൂടില്ലാതെയും ഒഴിക്കരുത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാച്ചാല് ഒരു 70-80 ആ ഒരു ഫ്ലെയിമിൽ, അതായത് നല്ല ഹൈ തിളക്കുകയും ചെയ്യരുത്, അതിലേറെ കുറഞ്ഞിട്ടും വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി. അപ്പൊ നമ്മളെ നെയ്യപ്പം പിന്നെ പാരുമ്പോ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ തന്നെ പൊന്തിയിട്ട് വരും. ഒരു 10 സെക്കൻഡ് വെയിറ്റ് ചെയ്ത് തന്നെ നന്നായിട്ട് പൊന്തി വരും. നമ്മളെ നെയ്യപ്പം ഒന്നുപോലും ഫ്ലോഫ് ആയിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മള് ഈ ഒരു 2.5 കപ്പ് പച്ചരിയില് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഏകദേശം ഒരു 18 നെയ്യപ്പാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ ചെയ്താൽ നിങ്ങൾക്കും കിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഇതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് താഴെ പറയാം. നിങ്ങളിലെ ഓരോ കമന്റുകളാണ് നമുക്ക് വേറെ വേറെ റെസിപ്പികളൊക്കെ നിങ്ങളെ മുന്നിലെത്തിക്കാനും നല്ലൊരു പ്രചോദനം, നല്ലൊരു എന്താ പറയാ പോസിറ്റീവ് എനർജി തന്നെ പറയാം, അതും കിട്ടുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് താഴെ പറയാം. നമുക്കിതാ എല്ലാം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പി തന്നെയാണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളെ പിന്നെ റിലേറ്റീവ്സും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുകളും ഒക്കെ ഞാൻ ഇൻഷാല്ലാ ഇത് കൊണ്ടുവരും. ഇൻഷാല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ടും വരാം കേട്ടോ. അതുവരെക്കും എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ. താങ്ക് യു.